മുത്തശ്ശി പറയണ കഥയെല്ലാം വെറും മുത്തശ്ശി കഥയല്ല. നോവിന്റെ നീരില് മുങ്ങി നിവർന്നാൽ കയ്യിൽ കിട്ടണ നേര്. 5-ാം വയസ്സിന്റെ തോട്ടിറമ്പിൽ അന്ന് കളിവഞ്ചിറക്കണ കാലം. പണി കഴിഞ്ഞെത്തുന്നൊരച്ഛന്റെ മടിയിൽ എനിക്കായി കരുതിയ മധുരം. അമ്മയ്ക്കു ഞാനൊരു കാന്താരി, മുത്തശ്ശി അമ്മയ്ക്കു ശിങ്കാരി. അച്ഛന്റെ മുമ്പിൽ അയ്യോ പാവം നിന്ന് ചിണുങ്ങണ ചിരുതേയി. കാറ്റുമരത്തിന്റെ കാതിൽ പറയണ് അടക്കിപ്പിടിച്ചൊരു രഹസ്യം. മേൽമുണ്ടൊടുക്കാതെ മാറത്തടിച്ചോണ്ട് പായണ മുത്തശ്ശി അമ്മ. ഉടുതുണിയില്ലാതെ ഒഴുകി പുഴയിൽ അമ്മ എന്ന മഹാസത്യം. പിറ്റേന്നു മാവിന്റെ കൊമ്പിൽ തൂങ്ങി അച്ഛനെന്ന വിശ്വാസം. ഇത്തിരി വളർന്നപ്പോൾ മുത്തശ്ശി ചൊല്ലി കാറ്റു പറഞ്ഞ രഹസ്യം. സ്വർണം കെട്ടിയ രുദ്രാക്ഷത്തിൽ ഭസ്മം പൂശിയൊരുടലിൽ ഒളിച്ചിരിപ്പുണ്ടൊരു കാട്ടാളൻ, അമ്മയെ കൊന്ന കാലൻ. ഉള്ളിൽ പകയുടെ നെരിപ്പോടിൽ കനലണയാതെ ഞാൻ കാത്തുവെച്ചു. വസന്തം മേനിയിൽ പൂവിരിച്ചു, കാമൻ കണ്ണിൽ വിളക്കുവെച്ചു. മേനിച്ചന്തത്തിൽ മയങ്ങിയ കൂട്ടത്തിൽ തമ്പുരാന്റെ 2 ആൺമക്കളും. അന്യോന്യമറിയാതെ ഇരുവരോടും മാറി മാറി പ്രണയം ഞാൻ നടിച്ചു. ഞാൻ നിന്റെ പെണ്ണെന്ന് നിന്റെ പെണ്ണാണെന്നും ഇരുവരെയും തമ്മിൽ പിണക്കി മാറ്റി. ഏറുമാടത്തിന്റെ അരികിൽ വിജനതയിൽ അവരെ വരുത്തുവാൻ നിശ്ചയിച്ചു. കാമിനിക്കായവർ പോരു തുടങ്ങി, തമ്മിൽ തല്ലി മരിച്ചു വീണു. പുത്രശോകത്താൽ നീറുമാ വൃദ്ധനെ സാന്ത്വനിപ്പിക്കാനായി ചെന്നു ഞാൻ. പുത്രശോകത്തിലും വൃദ്ധന്റെ കണ്ണിൽ കത്തുന്ന കാമം കണ്ടു ഞാൻ. വിഴിമുനയിൽ പിന്നെ ചൊടിയിണയിൽ കുടുങ്ങിയയാളൊരു മീനെന്ന പോ. ഏതോ നിദ്രാടനത്തിലെന്ന പോലെയാൾ നിത്യവും എന്റെ കുടിയിലെത്തി. നാണം കെട്ടൊര കഥയറിഞ്ഞു നാട്ടുകാർ മുറ്റത്തു കൂട്ടം കൂടി. കെട്ടിയ പെണ്ണിനെ തള്ളിക്കളഞ്ഞു, ഞാൻ ഇവൾക്ക് സ്വന്തമെന്നയാൾ പറഞ്ഞു. അലറി വിളിച്ചും ഉച്ചത്തിൽ ശപിച്ചും നാലായി പിരിഞ്ഞു നാട്ടുകൂട്ടം. നാലിറയത്തിരുത്തി പെണ്ണ് നാനാവിധത്തിൽ അയാളെയൂട്ടി. പാലാട്ടി നിൽക്കുമാ നാൽക്കാലിക്കോലത്തെ ചങ്ങലക്കിട്ടു നടത്തിയവൾ പിന്നെ മുറ്റത്തെ അഴിക്കൂട്ടിൽ പൂട്ടിയിട്ടു. പുഴയിൽ ഒഴുകിയൊരമ്മയ്ക്ക് പൂങ്കുമ്പിനാടിയ പൊന്നച്ഛന് ഈ മകൾ നൽകുന്ന ശ്രാദ്ധപിണ്ഡം കൂട്ടിൽ കിടക്കുമീ മനുഷ്യമൃഗം. പേ പിടിച്ച നായ്ക്കളെ കല്ലെറിഞ്ഞു കൊല്ലാൻ ഈ നാട്ടിൽ നിയമമുണ്ടല്ലോ.